ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനത്തിരാശ്രയാനനാശലാകേശുരന്മീലിതം ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സദാ. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകലചാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തു. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വിഷ്ണവേഭ്യോ നമോ നമഃ. സത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം. ഹരിനാമപ്രദം ദേവം അവധൂതശ്രോമണി. മഹാവതന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേവി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീപാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ की जय गुरुराज के
മത്സംഗിന്മദ്ഗുരു മന്മഹാദന ഷ്ടാരകമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 14. കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ ദേവേന്ദ്രന്റെ ലോകത്തിന്റെ വർണ്ണനയൊക്കെ ഉണ്ടായി അല്ലെ? അവിടെ ദേവേന്ദ്രന് പകരം ദേവേന്ദ്രൻ സിംഹാസനത്തിൽ കയറിയിട്ട് ഹിരണ്യകശിപു ഇരിക്കുകയുണ്ടായി അല്ലെ? മറ്റുള്ള ദേവന്മാർക്കൊക്കെ ആ ഹിരണ്യകശിപുവിന് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ? എല്ലാവരും ഭയപ്പെട്ടുകൊണ്ട് അല്ലെ? അങ്ങനെ ചെയ്യാത്തവരെ കഠിനമായിട്ട് ശിക്ഷിച്ചിരുന്നു. 14-ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുസ്തും സ്മദാദയാ ഗന്ധർവസിദ്ധാർഷയോസ്തുവൻ മുഹുർവിദ്യാധരാപ്സരസ്സ പാണ്ഡവാ. ജഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുതം പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തുവൻ മുഹുർവിദ്യാധരാപ്സരസ്സ പാണ്ഡവാ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുസ്തം പുരുരസ്മദാദയാ ഗന്ധർവസിദ്ധാർഷയോസ്തുവൻ മുഹുർ വിദ്യാധരപ്സരസ്സ പാണ്ഡവാ. ഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുസ്തം പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തുവൻ മുഹുർ വിദ്യാധരപ്സരസ്സ പാണ്ഡവാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുസ്തം പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തുവൻ മുഹുർ വിദ്യാധര അപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുസ്തും പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തു വന്മുഹുർ വിദ്യാധരാപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭു. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജഗുർമഹേന്ദ്രാസനമോജസാസ്ഥിതം വിശ്വാവസുസ്തും പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധ ഋഷയോസ്തുവൻ മുഹുർ വിദ്യാധര അപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. പ്രഭുജി ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാവസ്തുതം ഭൂരസ്മദാദയഃ ഗന്ധർവസിദ്ധാശ്രയോസ്തു വാന്മുഹുർ വിദ്യാധര അപ്സരസ്തപാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സിദ്ധരാമനുണ്ട് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്രസ്തനമോജസാ സ്ഥിതം വിശ്വാവസുസ്തും പുരു സ്മദാദയ ഗന്ധർവസിദ്ധാർഷയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരസ്വശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്ര സനമേജസാ സ്ഥിതം വിശ്വാവസസ്തുതും പുരുസമാദയഃ ഗന്ധർവസിദ്ധാദൃശയോസ്തു വാൻമുഹുർ വിദ്യാധര അപ്സരശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാവസുസ്തുംബുരു അസ്മദാദയഃ ഗന്ധർവസിദ്ധാകൃഷയോ അസ്തു വന്മുഹുർവിദ്യാധര അപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശുഭസ്ത്ര മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ ജഗോർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശാവസുസ്തം പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അംബികാകേശ്വരി മാതാജി ചൊല്ലുക. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय जगुर्महेन्द्रासनमोजसा स्थितं विश्वावसुस्तं भुर्युस्मदादयः गन्धर्वसिद्धार्षयोस्तु वन्मुहुर् विद्याधरा अप्सरसश्च पाण्डवा. हरे कृष्ण. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്ര സനമോജസാ സ്ഥിതം വിശ്വാവസുസ്തും ഗുരുരസ്മദാദയാഃ ഗന്ധർവസിദ്ധാ ഋഷയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജമാതാജി ചൊല്ലുക. പ്രഭുജി. ഓം നമോ ഹരേ ഭഗവതി വാസുദേവായ ജഗുർമഹേന്ദ്ര സനമോജസാ സ്ഥിതം വിശ്വാസവസ്തും തമ്പുരു അസ്മദാദയാഃ ഗന്ധർവസിദ്ധാകൃഷയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരസഞ്ജ പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇവിടെ ഭയങ്കര മഴയാ. ആ ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാവസുസ്തും പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാസവസ്തും പുരുരസ്മദാദയഃ ഗന്ധർവസിദ്ധാർഷയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രസന്നകുമാരി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ ജഗുർമഹേന്ദ്രാസനമോജസാ സ്ഥിതം വിശ്വാവസുസ്തും ഒരു രസ്മദാദയ ഗന്ധർവസിദ്ധ ഋഷിയോസ്തു വന്മുഹുർ വിദ്യാധര അപ്സരസശ്ച പാണ്ഡവ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ.
हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। जगुर्महेन्द्रासनमोजसा स्थितं विश्वावसुस्तुम्बुरुरस्मदादयः गन्धर्वसिद्धा ऋषयोस्तु वन्मुहुर्विद्याधरा अप्सरसच्च पाण्डवा। हरे कृष्ण प्रभु जी। हरे कृष्ण। अनुग्रह जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। जगुर्मखेन्द्रासनमोजसा स्थितं विश्वावसुतुम्बुरुस्मदादयः गन्धर्वसिद्धा ऋषयोस्तु वन्मुहुर्विद्याधरा अप्सरसश्च पाण्डवा। हरे कृष्णा प्रभु जी। हरे कृष्ण। वसुधा माता जी। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। जगुर्महेन्द्रासनमोजसा स्थितं विश्वावसुस्तम्बुरो रश्मदाधया गन्धर्वसिद्धा ऋषयोस्तु वन्मुहुर्विद्याधर अप्सरसञ्च पाण्डवा। हरे कृष्णा प्रभु जी। हरे कृष्ण। शोभा विजय माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। जगुर्महेन्द्रासन ओजसा स्थितं विश्वावसुस्तु तुम्बुरसत्पाददायः गन्धर्वसिद्धा ऋषयो अस्तु बहुर्विद्याधराप्सरसच्च पाण्डवः। हरे कृष्ण। हरे। ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. പാണ്ഡുവിന്റെ പിൻഗാമിയായ അല്ലയോ യുധിഷ്ഠിര, ഹിരണ്യകശിപു സ്വശക്തിയാൽ ദേവേന്ദ്രന്റെ സിംഹാസനത്തിൽ ഇരുന്നു സർവ്വലോക നിവാസികളെയും നിയന്ത്രിച്ചു. ഗന്ധർവന്മാരായ വിശ്വസവും തമ്പുരുവും ഞാൻ തന്നെയും വിദ്യാധരന്മാരും അപ്സരസും ഋഷികളും ഹിരണ്യകശിപുവിനെ വീണ്ടും വീണ്ടും സ്തുതിച്ചു. ഇവിടെ നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. ഇപ്പൊ പറയുന്നു, നാരദമുനി പറയുന്നു, ഞാൻ തന്നെ ഗതികേട് കൊണ്ട് അദ്ദേഹത്തെ സ്തുതിക്കേണ്ടതായിട്ട് വന്നു എന്നാണ്. മറ്റുള്ള ഗന്ധർവന്മാരും അല്ലെ എല്ലാവരും ഇന്ദ്രനെ സ്തുതിക്കുന്നവരാണ്. എന്നാൽ ഇന്ദ്രന്റെ സിംഹാസനത്തിൽ ഇപ്പോഴ് ഹിരണ്യകശിപാണുള്ളത്. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തെ സ്തുതിക്കുകയുണ്ടായി. നാരദമുനി പറയുന്നു, എനിക്കും സ്തുതിക്കേണ്ടതായിട്ട് വന്നു അദ്ദേഹത്തെ. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. അസുരന്മാർ ചിലപ്പോൾ അത്ര ശക്തന്മാരാവുകയും നാരദമുനിയെയും അതുപോലുള്ള ഭക്തന്മാരെയും പോലും അവരുടെ സേവനങ്ങളിൽ ഏർപ്പെടുത്താൻ കഴിയുകയും ചെയ്തു. നാരദമുനി ഹിരണ്യകശിപുവിന്റെ കീഴിലാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. ഈ ഭൗതിക ലോകത്തിൽ ചിലപ്പോൾ മഹാഭക്തന്മാർ ഉൾപ്പെടെയുള്ള മഹാവ്യക്തികൾ പോലും അസുരന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്നു. തീർച്ചയായും 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേവ വർണ്ണാശ്രമിഭി ഭൂരിദക്ഷിണേ ഇച്ഛമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസാ. സയേവ വർണ്ണാശ്രമിഭി ഭൂരിദക്ഷിണേ ഇച്ഛമാനോ ഹവിർഭാഗാൻ നഗ്രഹീത് സ്വേന തേജസാ. പേജിന്റെ ലാസ്റ്റ് ഭാഗത്താണ് അടിവില. ചൊല്ലാൻ പറ്റുമോ? ചൊല്ലിക്കൊള്ളില്ല. അനിത ടീം അതജി ചൊല്ലാൻ പറ്റുമോ? കാണുന്നുണ്ടോ? हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। स एव वर्णा श्रीमिभिः कृतुभिर्भूरि दक्षिणै युज्यमानो हविर्भागानग्रहीत स्वेन तेजसा। हरे कृष्णा प्रभु जी। हरे कृष्णा प्रभु जी।
ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമഭിः ക്രതുർഭിർഭൂരിദക്ഷിണൈ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തദേവി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമഭി ഋതുഭിർഭുരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീസേന തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമഭി ഋതുഭിർഭൂരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സേന തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമുദ്ര ശാന്തി പ്രതിദാസ് മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമഭിः ഋതുഭിർഭൂരിദക്ഷിണൈഃ യുജ്യമാനോ ഹൈർഭാഗാനഗ്രഹീത് സ്വേന തേജസാം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമിഭിः ക്രതുഭിർഭുരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമിഭിः ഋതുഭിർഭൂരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയശ്രീ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമൈഭിः ഋതുഭിർഭൂരിദക്ഷിണൈഃ കൃഷ്ണ മാതാജി. കൃഷ്ണ. മാതാജി മിനിറ്റായി പോയിരുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 15. സ ഏവ വർണ്ണാശ്രമൈഭിः ഋതുഭിർഭൂരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസാ. ഹരേ കൃഷ്ണ. ശോഭപ്രതിമ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമിഭിः ഋതുഭിർഭൂരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ഏവ വർണ്ണാശ്രമിഭിः ഋതുഭിർഭൂരിദക്ഷിണൈഃ യുജ്യമാനോ ഹവിർഭാഗാനഗ്രഹീത് സ്വേന തേജസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർ വിലപ്പെട്ട ഉപഹാരങ്ങളോടെ യത്നങ്ങൾ ചെയ്ത് ഹിരണ്യകശിപിനെ ആരാധിച്ചപ്പോൾ യത്നങ്ങളുടെ ഹവിർഭാഗം ദേവന്മാർക്ക് നൽകാതെ ഹിരണ്യകശിപു സ്വയം സ്വീകരിച്ചു.
നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തിമുക്തമസ്യോഗേ ഭക്തിർഭവജനൈസ്തി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാനേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ നേരത്തെ നമ്മൾ പഠിച്ചു ഈ എന്താ പറയാ ശുകദേവ് ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അത് കേട്ടിട്ടുള്ള സൂത ഗോസ്വാമി നൈമിശാരണത്തിലെ ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. ഓ സൂത ഗോസ്വാമി പറയുന്നതായിട്ടാണ് നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായത്. അപ്പോ യുധിഷ്ഠ മഹാരാജാവും നാരദമുനിയും തമ്മിലുള്ള സംഭാഷണമായിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഇവിടെ നാരദമുനി യുധിഷ്ഠ മഹാരാജാവിനോട് പറയുകയാണ് ഹിരണ്യകശിപുവിന്റെ ദ്രോഹങ്ങളെ കുറിച്ച്. നാരദമുനി പറയുന്നു, നാരദമുനി എപ്പോഴും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നടക്കുന്നതാണ് അല്ലെ. എപ്പോഴും വീണയും മീട്ടിക്കൊണ്ട് അല്ലെ നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നത്. ആ നാരദമുനി പോലും പറയുന്നു, എനിക്കും ഈ ഹിരണ്യകശിപുവിന്റെ ഭീഷണിയെ തുടർന്ന് അദ്ദേഹത്തെ സ്തുതിക്കേണ്ടതായിട്ട് വന്നു എന്നാണ്. അപ്പോ എല്ലാവരും സ്തുതിച്ചു എന്ന് പറഞ്ഞു. ഗന്ധർവന്മാരായിട്ടുള്ള വിശ്വവസു, പിന്നെ നാരദമുനി പറയുന്നു, ഞാൻ തന്നെയും വിദ്യാധരന്മാരെ അപ്സരസുകളും ഋഷികളും ഹിരണ്യകശിപുവിനെ വീണ്ടും വീണ്ടും സ്തുതിച്ചു. ഇന്ദ്രന്റെ സിംഹാസനം കൈയടക്കിയിരിക്കുകയാണ് അല്ലെ. അതിൽ ഭാവത്തിൽ പറയുന്നു, അസുരന്മാർ ചിലപ്പോൾ അത്ര ശക്തന്മാരാവുകയും നാരദമുനിയെയും അതുപോലുള്ള ഭക്തന്മാരെയും പോലും അവരുടെ സേവനങ്ങളിൽ ഏർപ്പെടുത്താൻ കഴിയുകയും ചെയ്യുന്നു. നാരദമുനി ഹിരണ്യകശിപുവിന്റെ കീഴിലാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. ഈ ഭൗതിക ലോകത്തിൽ ചിലപ്പോൾ മഹാഭക്തന്മാരുൾപ്പെടെയുള്ള മഹാവ്യക്തികൾ പോലും അസുരന്മാരാൽ നിയന്ത്രിക്കപ്പെടും. ഭക്തന്മാരെ അല്ലെ കഥകളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നിദ്രാദേവി വന്നിട്ട് പിടിക്കുമെന്ന് പറയും അല്ലെ. അപ്പൊ ഈ ഒരു ഭാഗങ്ങള് ഈ 7ാം സ്കന്ധത്തിലെ ഈ ഭാഗങ്ങള് ഒരിക്കലും ഞാൻ വൃന്ദാവനത്തിലുള്ളപ്പോൾ അവിടെ ഭാഗവത കഥ 7 ദിവസം നടക്കാൻ, അവിടെ കാർത്തിക മാസമൊക്കെ എപ്പോഴും 7 ദിവസം കഥയുണ്ടാവും. ബലറാം ഹാളിൽ പിന്നെയുള്ള ഇപ്പൊ അത് ബലറാം ഹാളിൽ എപ്പോഴും കൃഷ്ണ ബലറാം. അപ്പൊ അവിടെ ഭാഗവത കഥ ഒരിക്കലും നടക്കുകയായിരുന്നു. അപ്പൊ എന്താ പറയാ, എല്ലാവരും രാവിലെയും മംഗളാരതി മുതൽ 4 മണിക്ക് എഴുന്നേറ്റ് എല്ലാവരും മംഗളാരതി ഇതൊക്കെ കഴിഞ്ഞ് ദർശനാരതി കഴിഞ്ഞു, ഭാഗവതം ക്ലാസ് കഴിഞ്ഞു, പിന്നെ പ്രസാദം കഴിഞ്ഞു. അപ്പോൾ 9 മണി 9:30 തന്നെ ക്ലാസ് ആരംഭിക്കും. അപ്പോൾ അങ്ങനെ 9:30 10 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ക്ലാസ് തുടങ്ങും. അപ്പൊ എല്ലാവരും രാവിലെ മുതലേ എഴുന്നേറ്റ് ഭാഗവതം ക്ലാസ് ഇത് കേൾക്കുന്ന ഭാഗവത കഥ. അപ്പോ കുറച്ചൊക്കെ 12:30 ആയപ്പോ കുറെ ആൾക്കാരൊക്കെ ഉറങ്ങി. അപ്പോ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന പ്രഭു പകുതി ആളും ഉറക്കത്തിലാണെന്ന് കണ്ടപ്പോ വെറുതെ എങ്ങനെ എല്ലാവരും സ്തുതിച്ചു, നാരദമുനിയൊക്കെ സ്തുതിച്ചു എന്ന് പറഞ്ഞപ്പോൾ
അദ്ദേഹം പറയുന്നത് ഹിരണ്യകശിപു ഭഗവാൻ കീ എന്ന് പറഞ്ഞു. ഇവിടെ എല്ലാവരും ഉറക്കുന്നൊക്കെയാണ് ജയ് എന്ന് എല്ലാവരും പറഞ്ഞു. അദ്ദേഹം തിരിച്ചുകൊണ്ട് പറഞ്ഞു അപ്പോ എല്ലാവരും ഉറങ്ങുന്നതാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എന്താണ് ആ ഉറക്കത്തിൽ പകുതിയെ കേട്ടുള്ളൂ. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് കേട്ടില്ല ശരിക്കും ക്ലിയർ ആയിട്ട്. ഹിരണ്യകശിപു ഭഗവാൻ കി ജയ് എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും ഹിരണ്യകശിപു ഭഗവാൻ കി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും എന്താണ് ഉറക്കെ ജയ് എന്ന് വിളിച്ചു. എല്ലാവരും ചിരിക്കുന്നുണ്ടായി. അപ്പൊ എല്ലാവരും ഉറങ്ങുന്നതാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായി എന്ന് ആ പ്രഭു പറയും. എന്താണ് എല്ലാവരും രാവിലെ മംഗളാരതി മുതലേ ആയിട്ട് അറ്റൻഡ് ചെയ്തിട്ട് ടയർഡായിട്ട് 12:30 ആകുമ്പോൾ സ്വാഭാവികമായിട്ടും പകുതി ഉറക്കത്തിലൊക്കെ ആയിരിക്കില്ല. അപ്പൊ ആ പ്രഭു അങ്ങനെ പറയുണ്ടായി. ഇവിടെ പറഞ്ഞു വരുന്നത് ചിലപ്പോഴൊക്കെ അങ്ങനെ അസുരന്മാരാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. എന്താണ് നിദ്രാദേവി പിടിച്ചു. പിന്നെ എന്താണ് ജയ് വിളിക്കലിനെ ഹിരണ്യകശിപു. എന്നാൽ ഒരാൾ മാത്രം ഹിരണ്യകശിപു ഭഗവാനാണെന്ന് പറഞ്ഞിട്ടും ജയ് വിളിക്കുവാൻ തയ്യാറായി അല്ലെ. അതിനകത്ത് ഭക്തപ്രഹ്ലാദ് അല്ലെ. ഭഗവാനാണ്, ഞാനാണ് ഭഗവാൻ അല്ലെ, എനിക്ക് ജയ് വിളിക്കൂ എന്ന് പറഞ്ഞിട്ടും പ്രഹ്ലാദ് മഹാരാജാവ് എന്താണ് നമോ ഭഗവതേ വാസുദേവൻ നാരായണ അല്ലെ. ഭഗവാൻ വിഷ്ണുവിനെയാണ് സ്തുതിച്ചുകൊണ്ടിരുന്നത്, ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരുന്നത്. ഹിരണ്യകശിപു അങ്ങനെ പറഞ്ഞിട്ടും അനുസരിക്കാൻ തയ്യാറായി. എന്നാൽ ഇവിടെ ഗതികേട് കൊണ്ട് എല്ലാ ലോക നിവാസികളും ഗന്ധർവന്മാരും കിന്നരന്മാരും അപ്സരസുകളും ഋഷികളും എല്ലാവരും അദ്ദേഹത്തെ സ്തുതിക്കുകയുണ്ടായി എന്നാണ്. പ്രഭാതർ പറയുന്നു ഹിരണ്യകശിപുവിന്റെ കീഴിലാണ് നാരദമുനി എന്നില്ല അല്ലെ. എങ്കിലും ആ അദ്ദേഹത്തിന്റെ ഭീഷണിക്ക് മുന്നില് അദ്ദേഹത്തെ സ്തുതിക്കേണ്ടതായിട്ട് വന്നു. പതിനഞ്ചാം ശ്ലോകം പറഞ്ഞു വർണ്ണാശ്രമ ധർമ്മതത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർ വിലപ്പെട്ട ഉപഹാരങ്ങളോടെ യത്നങ്ങൾ ചെയ്ത് ഹിരണ്യകശിപുവിനെ ആരാധിച്ചപ്പോൾ യത്നങ്ങളുടെ ആവിർഭാവം ദേവന്മാർക്ക് നൽകാതെ ഹിരണ്യകശിപു സ്വയം സ്വീകരിച്ചു. യത്നങ്ങളൊക്കെ ചെയ്തിട്ട് ദേവന്മാർക്കാണ് സാധാരണ യജ്ഞത്തിന്റെ പങ്ക് നൽകാറ് അല്ലെ. എന്നാൽ ഇവിടെ ഹിരണ്യകശിപു ദേവന്മാർക്ക് ആർക്കും നൽകാതെ അല്ലെ ഹിരണ്യകശിപു സ്വയം അത് സ്വീകരിച്ചു എന്നാണ്. എന്താണ് ഇന്ദ്രന്റെ പദവിയിൽ ഇപ്പോഴും അവിടെ ഹിരണ്യകശിപു ആണ് ഇരിക്കുന്നത് ഇന്ദ്രന്റെ സിംഹാസനത്തിൽ അല്ലെ. 16-ാമത്തെ ശ്ലോകം നമോ ഭഗവതേ വാസുദേവായ അഗൃഷ്ടവച്യാ തസ്യാസീത് സപ്തദീപവതീമഹി തഥാ കാമതുകാ ഗാവോ നാനാശ്ചര്യപദം നഭഃ അഗൃഷ്ടവച്യാ തസ്യാസീത് സപ്തദീപവതീമഹി തഥാ കാമതുകാ ഗാവോ നാനാശ്ചര്യപദം നഭഃ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊടുക്കണം. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभुजी प्रणामं प्रभुजी अगृष्टपच्या तस्यासीत् सप्तद्युभवधीमहि तदा कामदुःखा गावो नानाश्चर्यपदं नभः. हरे कृष्ण. थैंक यू प्रभुजी. ഹരേ കൃഷ്ണ. ഹിരണ്യകശിപുവിനെ ഭയന്നിട്ടെന്ന പോലെ 7 ദ്വീപുകൾ അടങ്ങുന്ന ഭൂമി ഉഴാതെ തന്നെ ധാന്യവിളകൾ നൽകി. അപ്രകാരം അത് ആധ്യാത്മിക ലോകത്തിലെ സുരഭി, സ്വർഗത്തിലെ കാമതുക എന്നീ ഗോക്കൾക്ക് സദൃശമായി. ഭൂമി ആവശ്യത്തിന് ഭക്ഷ്യധാന്യങ്ങൾ നൽകി, പശുക്കൾ സമൃദ്ധമായി പാൽ നൽകി, ആകാശം അത്ഭുത പ്രതിഭാസങ്ങളാൽ അതിമനോഹരമായി അലങ്കരിക്കും. സുരഭി പശുക്കൾ അല്ലെ ദേവലോകത്തിലുള്ളത്. സുരഭി പശുവിനെ കൊണ്ട് ഭഗവാൻ അഭിഷേകമൊക്കെ ചെയ്യുകയുണ്ടായി. ഇന്ദ്രൻ ഭഗവാനോട് അപരാധം പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. ഗോവർദ്ധന രീതിയിൽ നമുക്കറിയാം അല്ലെ. അതികഠിനമായിട്ടുള്ള മഴ പെയ്യുകയും വൃന്ദാവനത്തിലെ പ്രളയത്തിലെ മുക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്തു അല്ലെ.
അവസാനം ഇന്ദ്രൻ തോൽവി വരിക്കുകയും ക്ഷമയാചിക്കുന്നതിന് ഭഗവാൻ അടുത്തേക്ക് വരികയും ചെയ്തു. ഇപ്പൊ പറയുന്നു, ആ ഇന്ദ്രൻ സുരഭി പശുവിന്റെ പാൽ ചുരത്തിക്കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു. ഒഴുന്ന വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആ ലീലകൾ നടന്ന സ്ഥലമുണ്ട്. അവിടെ സുരഭി കുണ്ട് എന്നുള്ള പേരിൽ അവിടെ ഒരു തീർത്ഥം ഉണ്ട്, ഒരു ചെറിയ കുളം. സുരഭി കുണ്ട് എന്ന് പറഞ്ഞു. സുരഭി പശുവിന്റെ പാൽ ചുരത്തിക്കൊണ്ട് അഭിഷേകം ചെയ്ത ആ ലീലയോർമ്മ. ഇവിടെ പറയുന്നത് സുരഭി പശുക്കള് അല്ലെ, ഇത് എന്താ നമ്മുടെയൊക്കെ നാട്ടിലുള്ള പശുക്കൾ എന്താണ്, ഒരു നേരം 2 നേരമൊക്കെ പാൽ. സുരഭി പശുക്കളെ കുറിച്ച് പറയുന്നത് അത് സദാസമയവും പാൽ ചുരത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോ ഹിരണ്യകശിപുവിനെ ഭയന്നിട്ടെന്ന പോലെ തന്നെ പറയുന്നത് എന്താണ്, കൃഷിയൊക്കെ ചെയ്യേണ്ടെങ്കിൽ എന്താണ്, നിലമൊക്കെ ഭൂമിയൊക്കെ ആദ്യം ഉഴുതുമറിക്കണം അല്ലെ, ാണ് അവിടെ വിത്തിട്ടിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇവിടെ പറയുന്നു, ഹിരണ്യകശിപുവിനെ ഭയന്നിട്ടെന്ന പോലെ 7 ദ്വീപുകൾ അടങ്ങുന്ന ഭൂമി ഉഴാതെ തന്നെ ധാന്യവിളകൾ നൽകിയ അപ്രകാരം അത് ആധ്യാത്മിക ലോകത്തിലെ സുരഭി, സ്വർഗലോകത്തിലെ കാമതുക എന്നീ ഗോക്കൾക്ക് സദൃശ്യമായി. ഭൂമി ആവശ്യത്തിന് ഭക്ഷ്യധാന്യങ്ങൾ. നേരത്തെ വേണനുമായിട്ട് കമ്പയർ ചെയ്യുകയുണ്ടായിരുന്നു. വേണന്റെ ആ കാലഘട്ടത്തില് ഒന്നും ഉണ്ടായിരുന്നില്ല ഭൂമിയിൽ അല്ലെ, എല്ലാം നശിച്ചു. ഭൂമി ദേവി പോലും കോപം ഉണ്ടായിട്ട് ഒരു വിളകളും കൃഷിയും ഒന്നുമില്ലാതായി. ധാന്യങ്ങളോ പഴങ്ങളോ പച്ചക്കറികളോ ഒന്നും ലഭിക്കാതായി. ഭൂമി വറ്റി വരണ്ടു, ജലം പോലും ലഭിക്കാതായി. എന്നാൽ ഇവിടെ ആ ഹിരണ്യകശിപുവിന്റെ ഉഗ്ര തപസ്സിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന്റെ ആ ഭരണത്തിലും എല്ലാ ധാന്യങ്ങളും മറ്റുള്ള എല്ലാ ഭക്ഷ്യ വസ്തുക്കളും ഒക്കെ ലഭിക്കുകയുണ്ടായി എന്നാണ് ഇവിടെ. പശുക്കൾ സമൃദ്ധമായി പാൽ നൽകി ആകാശം അത്ഭുത പ്രതിഭാസങ്ങളാൽ അതിമനോഹരമായിട്ട് അലങ്കരിക്കപ്പെട്ടു. നേരത്തെ പറഞ്ഞു അല്ലെ, ഹിരണ്യകശിപു അസുരനാണെങ്കിലും ആരായിരുന്നു പൂർവ്വജന്മത്തില്? ഭഗവാന്റെ ഭക്തനായിട്ടുള്ള അല്ലെ, വൈകുണ്ഠത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതി വാസുദേവായ. രത്നൗകാം തത്പത്ന്യാസ്തോപുരുർമിഭിഃ ശാരസീദൂർദശൗദ്ര ദദിശീരാമൃതോദകഃ രത്നാകരസ്യ രത്നാംഗോസ് തത്പത്ന്യാസ്തോപുരുർമിഭിഃ ശാരസീദൂർദശൗദ്ര ദദിശീരാമൃതോദകഃ. പ്രപഞ്ചത്തിലെ വിവിധ സമുദ്രങ്ങളിൽ അവയുടെ കഴിവുകളും ഭാര്യമാരോട് സാദൃശ്യപ്പെടുത്തുന്നവരുമായ നദികളോടൊപ്പം തങ്ങളുടെ തരംഗപ്രവാഹത്തിലൂടെ ഹിരണ്യകശിപുവിന്റെ ഉപയോഗത്തിന് ആവശ്യമായ നാനാതരം രത്നങ്ങളും ആഭരണങ്ങളും വിതരണം ചെയ്തു. ക്ഷാരസമുദ്രം, കരിമ്പുനീർ സമുദ്രം, വീഞ്ഞ സമുദ്രം, ഘൃതസമുദ്രം, പാൽസമുദ്രം, ഗതിസമുദ്രം, മധുരജലസമുദ്രം എന്നിവയായിരുന്നു ഈ സമുദ്രം. നേരത്തെ നമ്മൾ സപ്തദ്വീപുകളെ കുറിച്ചിട്ടൊക്കെ പഠിക്കുകയുണ്ടായി അല്ലെ. ഓരോ ദ്വീപിലും ഓരോ സമുദ്രത്തിലും ഓരോരോ വസ്തുക്കളാണ് എന്നുള്ളത്. പാല് കൊണ്ടുള്ള സമുദ്രം അല്ലെ, അതുപോലെ നെയ്യ് കൊണ്ടുള്ള സമുദ്രം അല്ലെ, അതൊക്കെ യഥേഷ്ടം ഹിരണ്യകശിപുവിന് ലഭിക്കുകയുണ്ടായി എന്നാണ്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി സുലഭ. ഈ ലോകത്തിൽ നമുക്ക് പരിചയമുള്ളത് ഉപ്പ് ജലസമുദ്രം മാത്രമാണ്. എന്നാൽ വിശ്വപ്രപഞ്ചത്തിലെ മറ്റു ഗ്രഹങ്ങളിൽ കരിമ്പ് നീര്, മദ്യം, നെയ്, പാൽ, മധുരജലം തുടങ്ങിയ സമുദ്രങ്ങളും. നദികളെ ആലങ്കാരികമായി കടലുകളുടെയും സമുദ്രങ്ങളുടെയും പത്നിമാരോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഭർത്താക്കന്മാരും മമതയുള്ള ഭാര്യമാരെ പോലെ അവ കടലുകളിലേക്കും സമുദ്രങ്ങളിലേക്കും ഒഴുകിച്ചേരുന്നു. ആധുനിക ശാസ്ത്രകാരന്മാർ അന്യഗ്രഹങ്ങളിലേക്ക് വിനോദസഞ്ചാരം നടത്താൻ ഉദ്യമിക്കുന്നു. പക്ഷെ വിശ്വപ്രപഞ്ചത്തിനുള്ളിൽ എത്ര തരം സമുദ്രങ്ങൾ ഉണ്ടെന്ന് അവർക്കൊരു വിവരവുമില്ല. അവരുടെ അനുഭവം അനുസരിച്ച് ചന്ദ്രനിൽ നിറയെ പൊടിപടലമാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് ദശലക്ഷക്കണക്കിന് മൈലുകൾക്ക് അപ്പുറത്തു നിന്നും ദശലക്ഷക്കണക്കിന് മൈലുകൾക്ക് അപ്പുറത്തു നിന്ന് നമുക്ക്
ശാന്തശീതളമായ പ്രകാശകിരണങ്ങൾ നൽകുന്നതെന്ന് അവർ വിശദീകരിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം ലോക സാഹചര്യങ്ങൾ വൈദിക സാഹിത്യപ്രകാരം വിസ്തരിച്ച വ്യാസദേവന്റെയും സുഖദേവ ഗോസ്വാമിയുടെയും പ്രാമാണികത്വങ്ങൾ പിന്തുടരും. ഈ പ്രാമാണികർ ഈ ഗ്രഹത്തിൽ മാത്രമേ ജീവികളുള്ളൂവെന്നും മറ്റു ഗ്രഹങ്ങളെല്ലാം ശൂന്യങ്ങളോ പൊടി നിറഞ്ഞതോ ആണെന്നും മറ്റു അപൂർണമായ ഇന്ദ്രിയാനുഭവങ്ങളിൽ നിന്നും നിർണയിച്ചിട്ടുള്ള ആധുനിക ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും വിഭിന്നരാണ്. കഴിഞ്ഞ ക്ലാസ്സിലും ഒരു ശ്ലോകത്തിൽ നമ്മൾ കേൾക്കുകയുണ്ടായി അല്ലെ, ചന്ദ്രനിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള കാര്യങ്ങൾ തന്നെ അവർക്ക് വിവരമില്ല. എത്ര തരത്തിലുള്ള സമുദ്രങ്ങൾ ഉണ്ടെന്നോ അവിടെ എന്തൊക്കെയുണ്ടെന്നോ എന്നുള്ള കാര്യങ്ങൾ അവർക്ക് അറിയില്ല എന്നാണ്. എന്നാൽ അവര് മറ്റുള്ള അന്യഗ്രഹങ്ങളിലൊക്കെ പോവാനായിട്ട് അവിടെയൊക്കെ പോയി എന്ന് അവർ പറയുന്നു അല്ലെ. ചിലരൊക്കെ അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവിടെയെല്ലാം പൊടിയാണ്, വ്യക്തമാണ് എന്ന് പറയുന്നു. എന്നാല് ഇതൊക്കെ ജീവികളുണ്ട് അല്ലെ. അത് ചന്ദ്രദേവനുണ്ട്, ചന്ദ്രപ്രകാശനുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ വിശ്വസിക്കാറില്ല. നമ്മൾ ആധികാരികമായിട്ടുള്ള ശാസ്ത്രങ്ങളിൽ നിന്നും ആ പരമ്പരയിൽ നിന്ന വ്യക്തികളിൽ നിന്നുള്ള ജ്ഞാനമാണ് നമ്മൾ സ്വീകരിക്കാറ്. ഇപ്പൊ വ്യാസദേവനും സുഖദേവ ഗോസ്വാമിയുടെ ഒക്കെ ആ നൽകിയിട്ടുള്ള ജ്ഞാനമാണ് നമ്മൾ പിന്തുടരുന്നത് എന്നുള്ള കാര്യം, ആ പരമ്പരയിൽ കൂടി ലഭിക്കുന്ന ജ്ഞാനം. പതിനെട്ടാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൈലാദ്രോണീപിരാക്രീഡം സർവതൃഷുഗുണാൻ ബ്രുമഃ ദദാര ലോകപാലാനാമേക ഏവ പൃഥഗ്ഗുണാൻ. ശൈലാദ്രോണീപിരാക്രീഡം സർവതൃഷുഗുണാൻ ബ്രുമഃ ദദാര ലോകപാലാനാമേക ഏവ പൃഥഗ്ഗുണാൻ. പർവ്വതങ്ങൾക്കിടയിലെ താഴ്വാരങ്ങൾ ഹിരണ്യകശിപുവിന്റെ ഉല്ലാസകരമായ കേളീരംഗങ്ങളായി മാറി. അദ്ദേഹത്തിന്റെ സ്വാധീനതയാൽ വൃക്ഷങ്ങളും ചെടികളും എല്ലാ കാലങ്ങളിലും പുഷ്പങ്ങളും ഫലങ്ങളും സമൃദ്ധമായി ഉത്പാദിപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ 3 വകുപ്പ് മേധാവികളായ ഇന്ദ്രൻ, വായു, അഗ്നി എന്നിവരുടെ ചുമതലകളായ നനയ്ക്കൽ, ഉണക്കൽ, ദഹിപ്പിക്കൽ എന്നിവ ആ ദേവന്മാരുടെ സഹായം കൂടാതെ തന്നെ ഹിരണ്യകശിപു സ്വയം ശ്രീമദ് ഭാഗവത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞിരിക്കുന്നു, തേജോവാരിമൃതാം യഥാ വിനിമയ. അഗ്നി, ജലം, ഭൂമി എന്നിവ സംയോജിച്ച് രൂപം കൊള്ളുന്ന ഭൗതിക ലോകം അവയാൽ തന്നെ നയിക്കപ്പെടുന്നു. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ പൃഥക് ഗുണാൻ വ്യത്യസ്ത ദേവന്മാരുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് ഇന്ദ്രദേവൻ മഴ പെയ്യിക്കുന്നതും വായുദേവൻ ഉണക്കുന്നതിനുള്ള കാറ്റിന്റെയും അഗ്നിദേവൻ ദഹിപ്പിക്കുന്നതിനുള്ള അഗ്നിയുടെയും ചുമതലകൾ വഹിക്കുന്നത്. എന്നാൽ ഹിരണ്യകശിപു തപസ്യയാൽ നേടിയ യോഗശക്തിയിലൂടെ ഈ 3 ദേവന്മാരുടെയും സഹായമില്ലാതെ അവരുടെ ചുമതലകൾ സ്വയം. ഇതാണ് വിവിധ ദേവന്മാർക്ക് വിവിധ സേവനങ്ങൾ ഭഗവാൻ നൽകിയിട്ടുള്ള ചുമതലകൾ. അപ്പൊ അത് ഒരാളാണ്, ഓരോരോ ആൾക്കാർക്ക് നൽകിയിട്ടുള്ള ഉത്തരവാദിത്തം അവർ നിർവഹിക്കുന്നു, ആ സേവനങ്ങൾ അവർ നിർവഹിക്കുന്നു. എന്നാൽ ഇവിടെ എല്ലാ ദേവന്മാരെയും നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവും ശിവനും ഒഴികെയുള്ള എല്ലാ ദേവന്മാരെയും തന്റെ നിയന്ത്രണത്തിന് കീഴിലാക്കി ഹിരണ്യകശിപു എന്ന്. അപ്പൊ അവരുടെ സഹായമില്ലാതെ, ദേവന്മാരുടെ സഹായമില്ലാതെ തന്നെ ഹിരണ്യകശിപു സ്വയം എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു എന്നാണ്. ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഓരോ ദേവന്മാരെ ആശ്രയിക്കണം. എന്നാൽ ആ ദേവന്മാരെയൊക്കെ തന്നെ നിയന്ത്രണത്തിലാക്കിയത് കൊണ്ട് തന്നെ ഹിരണ്യകശിപുവിന്റെ തപശക്തി കൊണ്ട്, അദ്ദേഹത്തിന്റെ യോഗസിദ്ധികൾ കൊണ്ട്, യോഗശക്തികൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും സ്വയം നിർവഹിച്ചു എന്ന് പറഞ്ഞു. ഇന്ദ്രന്റെയും വായുദേവന്റെയും അഗ്നിദേവന്റെയും എല്ലാ ചുമതലകളും ഹിരണ്യകശിപു സ്വയം നിർവഹിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. പത്തൊമ്പതാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സൈത്തം നിർജിതക
നിത്യം നിർജിത കകുപേ കരാട് വിഷയാൻ പ്രിയാൻ യഥോപജോഷം ഭുഞ്ചാനോ നാദൃപ്യാദജിതേന്ദ്രിയഃ സൈത്യം നിർജിത കകുപേ കരാട് വിഷയാൻ പ്രിയാൻ യഥോപജോഷം ഭുഞ്ചാനോ നാദൃപ്യദജിതേന്ദ്രിയഃ. സർവ്വദിക്കുകളെയും നിയന്ത്രിക്കുന്നതിനും എല്ലാവിധത്തിലുള്ള വിഷയസുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ശക്തി നേടിയിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് പകരം അവയുടെ ദാസനായി തുടർന്നതിനാൽ ഹിരണ്യകശിപു അസംതൃപ്തനായിരുന്നു. ആസുരീയ ജീവിതത്തിന്റെ ഒരു ഉദാഹരണമാണിത്. നാസ്തികർക്ക് ഭൗതികമായി പുരോഗതി നേടാനും ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി അത്യന്തം സുഖകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാനും സാധിക്കുമെങ്കിലും അവർ ഇന്ദ്രിയങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ട് അവർക്ക് സംതൃപ്തരാകാൻ കഴിയില്ല. ആധുനിക പരിഷ്കാരത്തിന്റെ ഫലമാണിത്. ധനവും സ്ത്രീകളെയും ആസ്വദിക്കുന്നതിൽ ഭൗതികവാദികൾ വളരെയധികം മുന്നിലാണ്. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ അസംതൃപ്തി നിലനിൽക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണാബോധമില്ലാതെ അവർക്ക് സന്തോഷവും സമാധാനവും നേടാനാവില്ല. ഭൗതികമായ ഇന്ദ്രിയാസ്വാദനം സംബന്ധിച്ചിടത്തോളം ഭൗതികവാദികൾക്ക് അവർ വിഭാവനം ചെയ്യുന്നിടത്തോളം ആസ്വാദനം വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിലും അത്തരം സാഹചര്യങ്ങളിലുള്ളവർ അവരുടെ ഇന്ദ്രിയങ്ങളുടെ ഭൃത്യന്മാരാകിയാൽ അവർക്ക് സംതൃപ്തരാകാൻ കഴിയില്ല. മനുഷ്യവർഗത്തിന്റെ ഈ സംതൃപ്താവസ്ഥക്ക് സ്പഷ്ടമായ ഉദാഹരണമാണ് ഹിരണ്യകശിപു. എന്താണ്? ഹിരണ്യകശിപുവിന് എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം ലഭിച്ചു, അധികാരവും എല്ലാം ലഭിച്ചു, അല്ലെ? എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നു, എല്ലാ ദേവന്മാരെയും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാക്കി, അല്ലെ? ഇത്രയൊക്കെ ആണെങ്കിലും യഥാർത്ഥ സന്തോഷം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഇന്ദ്രിയങ്ങളെ അടിമയായി തീർന്നു, അല്ലെ? ഇന്ദ്രിയങ്ങളെ നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ? എന്താണ്? ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥൻ ആരാണ്? ഭഗവാനാണ്, അല്ലെ? ആ ഋഷികേശനായിരിക്കുന്ന ഭഗവാന്റെ സേവനത്തിൽ ഈ ഇന്ദ്രിയങ്ങളെ ഉൾപ്പെടുത്തുകയാണ് വേണ്ടത്, അല്ലെ? നേരത്തെ അംബരീഷ് മഹാരാജാവിന്റെ പ്രാർത്ഥനകളിലും ഒക്കെ പഠിക്കുകയുണ്ടായി, അല്ലെ? തവീമന കൃഷ്ണപദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനീകരോ ഹരിയർ മന്ദിരമാർജനാഭിഷോ എന്ന് പറഞ്ഞ് തുടങ്ങും, അല്ലെ? ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാൻ സേവനം. എന്നാൽ ഇവിടെ ആ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുന്ന പകരം ഈ ഹിരണ്യകശിപു എന്തായിരുന്നു? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ഇന്ദ്രിയങ്ങളുടെ ആ ആസ്വാദന പ്രവണതകൾക്കനുസരിച്ചിട്ട് ഓരോരോ കാര്യങ്ങളും പിടിച്ചടക്കുന്നു. എന്നാൽ അതിൽ നിന്നും യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ ലഭിക്കുന്ന സന്തോഷമല്ല യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത്. ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥ സന്തോഷം, ആനന്ദം എന്ന് പറയുന്നത്. ശരീരത്തിന് ലഭിക്കുന്ന സന്തോഷം അത് താൽക്കാലികമായിട്ടുള്ളതാണ്. ഭൗതിക വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം എന്ന് പറയുന്നത് താൽക്കാലികമാണ്. ശാശ്വതമായിട്ട് ആത്മാവിൽ ലഭിക്കുന്നതാണ് യഥാർത്ഥ ആനന്ദം. എന്താണ്? ആത്മീയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ് ആത്മീയ സംതൃപ്തി, ആത്മീയ ആനന്ദം എന്ന് പറയുന്നത്. ഇവിടെ പറഞ്ഞ ഹിരണ്യകശിപു ഇത്രയൊക്കെ നേടിയിട്ടും യഥാർത്ഥത്തില് അദ്ദേഹം സംതൃപ്തനായിരുന്നില്ല, അസംതൃപ്തനായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ പറയുന്നുണ്ട് ആസുരീയ ജീവിതത്തിന്റെ ഒരു ഉദാഹരണമാണിതെന്നാണ്. യഥാർത്ഥത്തില് ലോകത്തിലെ എല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. കുറെ സമ്പത്തുണ്ടായാൽ, കുറെ അധികാരം ഉണ്ടായാലൊക്കെ നല്ല സന്തോഷം ഉണ്ടാവുന്നു, അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കുറെ സമ്പത്ത് നേടിയാൽ അതിനേക്കാളും പ്രയാസമാണ് അത് സംരക്ഷിക്കുവാനായിട്ട്, അല്ലെ? അത് നിലനിർത്തുവാനായിട്ട് അതിനും കഠിനമായിട്ടുള്ള പരിശ്രമം ചെയ്യണമെന്ന് അല്ലെ? അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, സമ്പത്ത് നേടിയല്ലാതെ കൂടുതൽ ഭൗതിക പുരോഗതി ഉണ്ടായി, അല്ലെ അധികാരം ഉണ്ടായി എന്നതുകൊണ്ട് അവർക്ക് ഒരിക്കലും സംതൃപ്തി ഉണ്ടാവണമെന്നില്ല, സന്തോഷം ഉണ്ടാവണമെന്നില്ല എന്ന്. പറയുന്നു
മനുഷ്യ സമൂഹത്തിൽ അസംതൃപ്തി നിലനിൽക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണാബോധമില്ലാതെ അവർക്ക് സന്തോഷവും സമാധാനവും നേടാനാവില്ല. ഭൗതികമായ ഇന്ദ്രിയാസ്വാദനം സംബന്ധിച്ചിടത്തോളം ഭൗതികവാദികൾക്ക് അവർ വിഭാവനം ചെയ്യുന്നിടത്തോളം ആസ്വാദനം വർദ്ധിപ്പിക്കുവാൻ കഴിയുമെങ്കിലും അത്തരം സാഹചര്യങ്ങളിലുള്ളവർ അവരുടെ ഇന്ദ്രിയങ്ങളുടെ ഭൃത്യന്മാരാകിയാൽ അവർക്ക് സംതൃപ്തരാകാൻ കഴിയില്ല. മനുഷ്യവർഗത്തിന്റെ ഈ അസംതൃപ്താവസ്ഥയ്ക്ക് സ്പഷ്ടമായ ഉദാഹരണമാണ് ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിന് എല്ലാം ലഭിച്ചു അല്ലെ. ആരും എന്നെ കൊല്ലില്ല എന്നുള്ള ആ ഉറപ്പ് പോലും അദ്ദേഹത്തിന് ഉണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. എല്ലാവരെയും ദേവന്മാരെയൊക്കെ കീഴടക്കുന്നു അല്ലെ. അവരൊക്കെ ദാസന്മാരായിട്ട് സേവകരാക്കിയിട്ട് മാറ്റിയിരിക്കുന്നു അവരെയൊക്കെ അല്ലെ. നാരദമുനി തന്നെ പറയുന്നു, ഞാൻ പോലും ഗതികേടുകൊണ്ട് അദ്ദേഹത്തിനെ സ്തുതി പാടുകയുണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ അധികാരമുണ്ടായി, ഇത്രയൊക്കെ ധനമുണ്ടായി അല്ലെ. പറയുന്നു, നിലമുഴാതെ കൃഷിഭൂമിയിലൊക്കെ ധാന്യങ്ങളും എല്ലാം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ലഭിക്കുന്നു അല്ലെ. അദ്ദേഹത്തെ ഭയപ്പെട്ടുകൊണ്ട് എല്ലാം നടക്കുന്നു. എല്ലാവരും അദ്ദേഹത്തെ ഭയപ്പെടുന്നു. എല്ലാവരും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഇത്രയൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് അസംതൃപ്തിയാണ് അദ്ദേഹം. എന്നിട്ടും അസംതൃപ്തനാണ്. ഈ ലോകത്തില് പലപ്പോഴും പലരും പറയുന്നത്, വലിയ വലിയ ആൾക്കാരായാൽ പോലും, പണമുള്ള ആളായാലും അല്ലെ, അധികാരമുള്ള ഒരു സമാധാനമില്ല, എപ്പോഴും ടെൻഷനാണ്. അപ്പൊ അവർക്ക് എന്താണ്, അങ്ങനെയുള്ള പദവി ഉണ്ടാവാം, അധികാരം ഉണ്ടാവാം, പണം ഉണ്ടാവാം, സമ്പത്തുണ്ടാവാം ഒക്കെ, എങ്കിലും യഥാർത്ഥമായിട്ടുള്ള സന്തോഷം ലഭിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, പണം ഉണ്ടാക്കിയാൽ അത് സംരക്ഷിക്കുവാനായിട്ട് അതിലും കൂടുതൽ പ്രയത്നിക്കേണ്ടതായിട്ട് വരും. ഹിരണ്യകശിപു പറയുന്നു, ഹിരണ്യകശിപുവിന് എല്ലാം നേടി, എന്നാൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തില് ഇതിനൊന്നും സംതൃപ്തനായില്ല, സംതൃപ്തി ലഭിച്ചില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മള് യഥാർത്ഥത്തില് ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഭൗതിക ലോകത്തിൽ കുറച്ചൊക്കെ സന്തോഷമാണെന്ന് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അതൊന്നും സന്തോഷങ്ങളല്ല. യഥാർത്ഥ സന്തോഷം ആത്മാവിന് ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങൾ, ഭഗവാന്റെ നാമം ജപിക്കുക, മറ്റുള്ള ഭക്തി സേവനങ്ങളെ ഇഷ്ടപ്പെടുക, ഇതൊക്കെ യഥാർത്ഥത്തിൽ ആത്മാവിന് സന്തോഷം ലഭിക്കുന്ന, ആനന്ദം ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഉള്ളതൊക്കെ എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ള പോലെ ഹിരണ്യകശിപുവിനെ പോലെ യഥാർത്ഥമായിട്ടുള്ള സംതൃപ്തി ലഭിക്കില്ല എന്നാണ് പ്രഭുപാദൻ പറയുന്നത്. ഒക്കെ ബാക്കി ഭാഗങ്ങൾ നാളത്തെ ക്ലാസ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, जय गौर प्रेमानंदे। पंचाग्नि पुनरुद्रश्य कृपा सिंधु देव सा पतितानां पावनेभ्यो वैष्णवेभ्यो